വെളുത്തപ്പെണ്ണെ പോലുള്ള ഒരു റൊമാൻറ്റിക് സോങ് അങ്ങനത്തെ ഒരു പാട്ട് പാടി വന്നിട്ട് പിന്നെ ഈ വിഷാദ ഗായകനായി പോയത് എപ്പോഴാണ്? അപ്പോൾ പിന്നെ വന്ന പടത്തിൽ മുഴുവൻ വിഷാദ ഗാനങ്ങളാണ്. അത് വിഷാദ ഗാനം ഒന്ന് പാടി സക്സസ്ഫുൾ ആയാൽ പിന്നെ വരുന്ന അങ്ങനത്തെ പാട്ടുകൾ പാടാൻ നമ്മളെ വിളിക്കും. അങ്ങനെ കുറേ പാടി ഞാൻ. പക്ഷേ ലൈല മജ്നുവിലൊക്കെ താരമേ താരമേയും അങ്ങനെയുള്ള നല്ല റൊമാൻറ്റിക് സോങ്സ് ഉണ്ട് ബാബുരാജിൻ്റെ. അതിൽ ചുടുകണ്ണീരാലൻ ജീവിത കഥ നല്ലൊരു പാട്ടാണ്. പവനൊരുക്കിയുണ്ട്, താരമേ താരമേയുണ്ട്. പിന്നീട് അതിനുശേഷം വന്നത് നിണമണിഞ്ഞ കാൽപ്പാടിൽ. നിണമണിഞ്ഞ കാൽപ്പാട്ടിൽ അനുരാഗ നാടകത്തിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും ഫേമസ് ആയ നല്ല പാട്ടാണ്. ഐഡന്റിറ്റി ഉള്ള സോങ്. അതെ അതെ, നമ്മൾ കേട്ടിട്ടില്ല. ബാബുരാജ് സാധാരണ അയാളുടെ ഗാനമേളയ്ക്ക് സ്ഥിരമായിട്ട് പാടാറുള്ളത് പാട്ടാണത്. ചെറുതായിട്ടൊന്ന് പാടിക്കാം. പാടാം. അനുരാഗ നാടകത്തിൻ അന്ത്യമാം രംഗം തീർന്നു, അരങ്ങിനിൽ ആളൊഴിഞ്ഞു, കാണികൾ വേർപിരിഞ്ഞു. അനുരാഗ നാടകത്തിൻ അന്ത്യമാം രംഗം തീർന്നു, അരങ്ങിതിൽ ആളൊഴിഞ്ഞു, കാണികൾ വേർപിരിഞ്ഞു. വ്യർത്ഥമാം സ്വപ്നങ്ങൾ തൻ പട്ടട കാടിനുള്ളിൽ ഇപ്പോൾ പാടുമ്പോഴും അതിൻ്റെ ഭാവത്തിലാണ് കൂടുതൽ ശ്രദ്ധ വരിക അല്ലേ? അതെ. ശരിക്കും എല്ലാ പാട്ടുകളും അന്ന് പാടുമ്പോഴും ഇതിൻ്റെ ഒരു താളമോ ശ്രുതിയോ അതൊന്നും നോക്കാതെ ഇതിൻ്റെ ഒരു മീനിങ്ങും ഇതിൻ്റെ ഒരു ആ ഭാവത്തിലാണ് കൂടുതൽ. ഇപ്പോൾ ഉള്ള പല ഗായകർക്കും ഇല്ലാത്തതും അത് തന്നെയാണ്. അവർ പാടുന്നത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടല്ലേ. ഈ ചില കോമ്പറ്റീഷൻസിനൊക്കെ വരുമ്പോൾ ജഡ്ജസ് പറഞ്ഞു കൊടുക്കുന്നത് കേൾക്കാം ഈ പാർട്ടിസിപ്പൻസിനോട്. നിങ്ങൾ അതിനകത്ത് കൂടുതൽ തിങ്സ് ഇടാനും കൂടുതൽ എന്താ മാജിക് കാണിക്കാനും നോക്കണ്ട, ആ ഭാവം ഉൾക്കൊണ്ട് പാടിയാൽ മതി. ഈ ദാസേട്ടനൊക്കെ പാടിയ പാട്ടുകൾ മറ്റു പലരും പാടുമ്പോഴാണ് ദാസേട്ടനിട്ട് ആ തിങ്സ് ഒക്കെ ഇടാനുള്ള ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്. അവർ ശ്വാസം വലിക്കുന്നതാണ്. ദാസേട്ടനൊക്കെ വളരെ പുല്ല് പോലെ. അതെനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ഭാവം ഉൾക്കൊണ്ട് പാടുന്നതുകൊണ്ടായിരിക്കും. ഇപ്പോൾ ഞാൻ ചേട്ടൻ പാടുമ്പോഴും അത് ശ്രദ്ധിക്കായിരുന്നു. അതിൻ്റെ ഒരു ലയത്തിനും ആ ഭാവത്തിനുമാണ് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് അല്ലേ? പിന്നീട് ഉള്ള കാലഘട്ടങ്ങളിൽ കുറേ നല്ല നല്ല പാട്ടുകൾ ഒരുപാട് ബാബുരാജിൻ്റെ തന്നെ ഒരുപാട് പാട്ടുകൾ പാടി. പിന്നെ പെണ്ണായി പിറന്നെങ്കിൽ മണ്ണായി തീരുവോളം, അത് രാഘവ മാസ്റ്റർ പാട്ടാണ്.
ബാബുരയുടെ പിന്നെ ചുടുകണ്ണീരാലൻ അത് പാടിയില്ലേ ഞാൻ? അത് പാടിയില്ല. ആ, അതൊരു പാത്തോസാണ്. ലൈല മജ്നു. ചുടുകണ്ണീരാലൻ ജീവിത കഥ ഞാൻ മണ്ണിതിലെഴുതുമ്പോ കരയരുതാരും കരളുകളുരുകി കരയരുതേ വെറുതെ ആരും കരയരുതേ വെറുതെ ചുടുകണ്ണീരാലൻ ജീവിത കഥ ഞാൻ മണ്ണിതിലെഴുതുമ്പോ കരയരുതാരും കരളുകളുരുകി കരയരുതേ വെറുതെ ആരും കരയരുതേ വെറുതെ പ്രാണസഖി നിൻ കല്യാണത്തിന് ഞാനൊരു സമ്മാനം നൽകാം മാമക ജീവിത രക്തം കൊണ്ടൊരു മായാമലർ മാല നല്ലോ മായാമലർ മാല നല്ലൊരു വാടാമലർ മാല ചുടുകണ്ണീരാലൻ ജീവിത കഥ ഞാൻ മണ്ണിതിലെഴുതും കരയരുതാരും കരളുകളുരുകി കരയരുതേ വെറുതെ ആരും കരയരുതേ വെറുതെ വെണ്ണീറാകും വ്യാമോഹമൊരു നാൾ മണ്ണായി തീരും ദേഹം മണ്ണടിയില്ല മഹീതിലെന്നും സുന്ദരമാമനുരാഗം നമ്മുടെ നിർമ്മലമാമനുരാഗം ചുടുകണ്ണീരാലൻ ജീവിത കഥ ഞാൻ മണ്ണിതിലെഴുതുമ്പോ കരയരുതാരും കരളുകളുരുകി കരയരുതേ വെറുതെ ആരും കരയരുതേ വെറുതെ. കരയരുതേ വെറുതെ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞോ? ഇല്ല, കണ്ണു നിറഞ്ഞു? അത് ഈ ശ്വാസം കൊണ്ട് ബ്രീതിങ് ഡിഫിക്കൽറ്റി ഉണ്ട് വിഷമം. പാടുന്നില്ല.